ഒരു വീഡിയോ എടുത്തിട്ടിരിക്കണം കേട്ടോ. കഴിഞ്ഞ ആഴ്ചയോ എടാ ബൈക്കിലുണ്ടാവും നോക്കണം. ഒന്നും വെള്ളമില്ല, ഈ ഒരു സ്പോട്ട് വരുള്ളൂ ഈ വെള്ളം. ഇപ്പോൾ ഫുള്ള് വെള്ളമായി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സൺഡേ ആണ് ഇറങ്ങിയത്. ഒരു ലോങ് ട്രിപ്പിന് ഇറങ്ങിയ കേട്ടോ. നമ്മളെ റൈഡിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ലോങ് പോകുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം 46 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വിലക്ക് അവിടെ നിന്നൊക്കെ ഏകദേശം 40 സംതിങ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വയലടയൊക്കെയാണ് കേട്ടോ പോകുന്നത്. അതേമാതിരി അവിടെ ചെറിയൊരു വാട്ടർഫോളും കാര്യങ്ങളൊക്കെ ഞാൻ ഏകദേശം ബൈക്കിന് പോയപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് ഞാൻ കാണിച്ച് നിൽക്കണം. അപ്പോൾ ആ 2 സ്ഥലം കൂടി കവർ ചെയ്തിട്ട് ഒരാളുള്ളൊരു പരിപാടിയിലാണ്. ബാക്കി ആൾക്കാരൊക്കെ നമ്മൾ ബാക്കിലുണ്ട് കേട്ടോ. ഓരൊക്കെ ഓരോരുത്തരായിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുള്ളൂ. എന്തായാലും ഇനി വയലട എത്തിയിട്ട് കാണാം. അങ്ങോട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. ഹില്ലിൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കും അധികം ഉണ്ടാവുക. അല്ലാതെ റോഡ് വ്യൂ കുറവായിരിക്കും കേട്ടോ. ഓക്കെ, ഈ സ്ഥലം കണ്ടില്ലേ നമ്മുടെ ഈ സ്ഥലത്ത് നമ്മളിവിടെ മേലൊരു കുന്നുണ്ട്. എൻ്റെ പേര് കുന്നമ്മല എന്നാണ് കേട്ടോ കണ്ടത്. അപ്പോൾ ആ മലയിൽ നമ്മൾ ക്യാമ്പിംഗ് ഒക്കെ ചെയ്തു കേട്ടോ. ഒരു 2 കൊല്ലത്തിൻ്റെ അടുത്തൊക്കെ ആയി. കൊറോണന് മുന്നേ ആയിരുന്നു നമ്മൾ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അടിപൊളിയായിരുന്നു. നമ്മൾ നൈറ്റ് ഒരു ദിവസം ടെൻ്റൊക്കെ ചെയ്തു. അതിൻ്റെ മുകളിൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പൊൻകുന്നമല എന്നറിയും. പൊൻകുന്നമല ഇപ്പോൾ അവിടെ ഓപ്പൺ ആണോ അല്ലേന്നുള്ളത് അറിയില്ല. നമ്മൾ ഏകദേശം ഒരു 2 കൊല്ലത്തിന് അടുത്തായി. കൊറോണേൻ്റെ മുന്നേ പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഒരു പ്ലേസ് ഉണ്ട്. കാക്കൂരിലാട്ടോ അതുള്ളത്. ഓക്കെ, നമ്മൾ ഇനി ഇവിടുന്നുണ്ട് ഒരു 20 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്ക് ഇനി ഇവിടുന്ന് പോകണം. അപ്പോൾ എന്തായാലും നേരം വെളുത്തു നേരത്തെ തന്നെ ഹൈക്കിന്. എന്തായാലും ഒരുപാട് പേര് അവിടെ ഇവിടെയൊക്കെയാണ്. ഫുള്ള് മിക്സായിട്ട് കിടക്കുകയാണ്. എന്തായാലും നോക്കാം നമുക്ക്. എല്ലാവരും മേലെത്തുമ്പോൾ എല്ലാവരെയും ഒപ്പരം കിട്ടാൻ മതിയോ. എന്നാ ആക്കില്ല. അപ്പോൾ നമ്മളിപ്പോൾ പകുതിക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. പകുതി എത്തിയപ്പോൾ നല്ല ടയർഡായി. ചെക്കന്മാരാരും വന്നിട്ടില്ല. നമ്മളാകെ 2 ആൾക്കാർ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ആരും വന്നിട്ടില്ല. എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ബാക്കിലുണ്ടല്ലേ ഒരരുവി. ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനുള്ള അണ്ടർ വാട്ടർ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും മേലെ കയറാൻ പറ്റില്ല. മേലെ ഇപ്പോൾ കോവിഡിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളായതുകൊണ്ട് ഇവിടുന്ന് നാട്ടുകാർ നമ്മളോട് പറഞ്ഞില്ല മേലെ കയറണ്ട, ഇത് കയറ്റം കയറി ഇറങ്ങി പോരുമെന്നാണ് പറഞ്ഞു. നമ്മളെന്തായാലും ടോപ്പ് വരെ കയറാൻ ചിലപ്പോൾ നിൽക്കില്ല. നമുക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് വെറുതെ നമ്മൾ ടോപ്പ് വരെ കയറിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് നിൽക്കില്ല. ആ വാട്ടർഫോളിൻ്റെ അവിടെ വരെ പോയിട്ട് അവിടെ ഒന്ന് കണ്ടിട്ട് തിരിച്ച് നമ്മൾ ഇറങ്ങി. അങ്ങനെ ആയിരിക്കും നമ്മൾ പരിപാടി. ബാക്കിയുള്ള ടീംസ് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് പരിപാടിയാക്കാം. ഓക്കെ, നേരാണ് കേട്ടോ. വയലടയിലേക്ക് പോവുക. അവിടുന്ന് ഈ കാണുന്ന വഴിയുണ്ട്. ഇതാണ് വാട്ടർഫോളിലേക്ക്. ഇത് പറഞ്ഞാൽ ഫുൾ ടൈം വെള്ളമൊന്നും ഉണ്ടാവില്ല. മഴക്കാലത്ത് മാത്രമേ വെള്ളം കാണുള്ളൂ. അല്ലാത്തപ്പോൾ ചെറിയ നീരൊരു ഉറവ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ പോലെന്ന് വെച്ചാൽ നോക്കേണ്ടി വരും. ഇതല്ലേ ഈ ഒരു നല്ല അടിപൊളി വ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയ ബൈക്കുണ്ടാവേ.
കണ്ടില്ലേ അടിപൊളി ക്ലിസ്റ്റർ ക്ലിയർ വാട്ടറാണ്. ഒരു സൗണ്ടൊന്നും കേൾക്കണ്ടാവില്ല, സൗണ്ടൊന്നും കേൾക്കണ്ടാവില്ല. ഇതെങ്കിലും ഒരു അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഞാൻ അങ്ങോട്ടേക്കൊക്കെ ഇറങ്ങാം കേട്ടോ. അവിടെ ഒരു പാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ബാക്ക് സൈഡ് ഒരു പാലം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നതാണ് നമുക്ക് ഇന്ന് പോകാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും എൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. നമ്മളിവിടെ ഇറങ്ങിയതൊക്കെയാണ്. എന്നിട്ട് കണ്ടില്ലേ നമ്മൾ സൈക്കിള് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ട് ഇല്ലേ. നമ്മളിവിടെ വന്നപ്പോൾ കണ്ട ആളാട്ടോ, ഭയങ്കര വലിയ ആളാണ്. നമ്മളെ ചേരാട്ടിൻ്റെ വലിയ ആളാട്ടോ. ചെക്കന്മാരെല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആരും കാണുന്നില്ല, എല്ലാവരും വരുമായിരിക്കും. നമ്മളിപ്പോൾ എത്തിയിട്ട് ഇവിടെ കുറേ നേരമായി, അരമണിക്കൂറിൻ്റെ അടുത്ത് ഇവിടെ ആയി. എന്തായാലും അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ബാക്കി അങ്ങോട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ നല്ലപോലെ കിട്ടുമെന്നുള്ളത് നോക്കാം. അവർ വന്നാലേ അറിയുള്ളൂ എന്താ ഇനി ചെയ്യാനുള്ളത്. വെള്ളത്തിൽ ഇറങ്ങാൻ കഴിയെങ്കിൽ ഇറങ്ങാം, സെറ്റാക്കാം. എടാ ഇതിലങ്ങോട്ട് പോയാൽ പോരെ? ഇതിലെ ഇത് കണ്ടില്ല, നമ്മൾ സൈക്കിള് കാര്യങ്ങളൊക്കെ അവിടെ എത്തിച്ചു. അവിടെ ആയിരുന്നു നമ്മളുണ്ടായിരുന്നത്. അത് കണ്ടില്ല, വെള്ളമൊക്കെ കാണാൻ നല്ല അടിപൊളി വെള്ളമാണ്. പിന്നെ വഴുക്കൽ നല്ല വഴുക്കലും ഉണ്ടാവും. വച്ചാനൊക്കെ അവരൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഇതിലൊക്കെ ആയിട്ടാണ് വരുന്നത്. എന്തായാലും അടിപൊളി. നമ്മൾ എന്തായാലും ടോപ്പ് കയറാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ടോപ്പ് കയറാണെങ്കിൽ അതിൽ അടിപൊളിയായിരുന്നു. സൈക്കിളായിട്ട് നമ്മൾ ടോപ്പ് വരെ പോകുമായിരുന്നു കേട്ടോ. പക്ഷെ അതുവരെ കഴിഞ്ഞില്ല. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് പോവാം, സെറ്റാക്കാം. ഇവിടെ നോക്കി വാട്ടോ, വൈക്കുണ്ടേ. ഇതൊക്കെ വേണ്ടി ലൈറ്റിങ്ങളൊക്കെ അത് അവിടെ നിൽക്കുക കേട്ടോ, കയറി വരുന്നില്ല. അവരൊക്കെ വന്നിതായിട്ട് നിൽക്കുകയാണ് അവിടെ. എന്തായാലും നമുക്ക് അവരൊന്ന് കയറ്റാൻ കഴിയുമെന്നുള്ളത് നോക്കാം. എടാ ഇവിടെ വെച്ചോ ഇന്നിപ്പോ എവിടെ വെക്കുക? റോട്ടുമൊന്നും കാണൂലല്ലോ. എടാ അങ്ങോട്ട് കൊണ്ടുപോകാനില്ലടാ. കിടക്കല്ലടാ. നമ്മളെന്തൊക്കെ ഒരു ഫോട്ടോ എടുക്കണോ? ഇവിടെ വീഡിയോ എടുത്ത് കളിച്ചേ. വീഡിയോ ഞാൻ എടുക്കില്ലേ, ഉണ്ട് അതിനെ കിട്ടാറ്. എവിടെയല്ലേ? ഇവിടെ വലുത് അവിടെ നിന്ന് എടുക്കടാ. എന്തായാലും വന്നിട്ട് എടുക്കാം. ആ ഓടിക്കണേ. കറക്റ്റ് കാണുന്നവിടെ. എടാ ഞാൻ പാറാന്ന് വെച്ചോ വരുന്നിട്ടോ. അതിലെങ്ങനെ പോയാലും അവിടെ നേരെ അങ്ങോട്ട് ബൈക്കല്ലേ.
ഹെൽമെറ്റ് ഇട്ട് പോരും. ഞാൻ അവിടെ നിൽക്കണു വേഗം കുറച്ചും കൂടിക്കാം. വെള്ളം കൂടുതലാണ്. ഗോപ്രോല്ലേ കുറച്ച് ഇങ്ങോട്ടാക്കി എടുക്ക്. ഇത് പിടിച്ചാ ഞാൻ എടുക്കാം. എന്റെ മോനെ അന്റെ ലൈംഗികതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാ. ആ കവറന്ന് എവിടെ നീന്താനാ? ഓ അതല്ല, എവിടെ നീന്താനാ? ഈ പൂവൊക്കെ അവിടെ അയച്ചു അവിടെ അയച്ചൊക്കെയല്ലേ? ഇറങ്ങി പോടാ, വെയിറ്റതാണ്. പോയിട്ട് പോണേന് ബെറ്റർ ഇല്ലേ? എടാ അപ്പോ പഴം മറ്റേതല്ലേ? ഇനിയിപ്പോ വിശപ്പൊന്നുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ഒരു സ്ഥലത്തേക്ക് നല്ല വഴുക്കലുണ്ടാവും. വഴുക്കലിനെ കൊണ്ടൊരു കളിയായിരിക്കും കേട്ടോ. പിന്നെ ലോക്ക്ഡൗൺ ടൈമിലാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആരും ഈ ടൈം വരാതിരിക്കുക. ടൈം വന്നാൽ നമുക്ക് മേലെ കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് വരിക. ഈ ബാഗിലിട്ടാൽ പോരെ. കാണുന്ന മലയൊന്നും നമ്മുടേതല്ല മകനെ. ഗ്രോ പോലെ നല്ല എന്ത് ഉമ്മച്ചലിക്കണേ? വേണ്ട പറയണ്ടാവോ? ഞാൻ ചിലപ്പോൾ ഉമ്മച്ചാവും പറയും. ഞാൻ ഉമ്മച്ചു അവിടെ ഇറങ്ങണ്ടേ? അവിടെ ഇറങ്ങലേ. വിടടാ തലയില് വീണ്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മളെ സ്ഥലത്ത് എത്തിയിട്ട് സ്പോട്ടിൽ നമ്മൾ അന്ന് വന്ന ടൈമിൽ ഇവിടെ ഒന്നും വെള്ളമില്ല. ഈ ഒരു സ്പോട്ട് വരുള്ളൂ ഈ വെള്ളം. ഇപ്പോൾ ഫുള്ള് വെള്ളമായി. ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചോ മോനെ? അയച്ചോ. അവിടെ അയച്ചോ. ഞാൻ ചെട്ടിട്ടിട്ടാ. മറ്റേ ട്രൗസർ പോലത്തെ ഷെഡിയായിട്ട് അടിപൊളി. നമ്മളൊക്കെ വെള്ളത്തിൽ ഇറങ്ങിട്ടോ. വെള്ളത്തിന് ക്ലിയർ ഞാൻ കാണിച്ചു തരാം. വേണ്ടല്ലോ.
അടിപൊളി കളറാട്ടോ. അപ്പോൾ നമ്മൾ ഗോപ്രോ അണ്ടർ വാട്ടർ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെ ഇവിടെ പോയപ്പോൾ. അപ്പോൾ നമ്മൾ രണ്ടാമത് അണ്ടർ വാട്ടർ ടെസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി വെള്ളമായിരിക്കും. അലി എവിടാ? അലി എവിടാ? അലി എവിടെ? കൊറേ കാലാണ് കൊറേ കാലത്തിന് വെച്ചാട്ടോ വെള്ളത്തിലേക്ക് ഇറക്കുന്നത്. കൊറേ കാലമല്ല അല്ല, ഞാൻ ഇവിടുന്ന് അറിയിക്കുന്നത് കോയമ്പത്തൂരിന്ന് അറിയിക്കുന്നത്. കോയമ്പത്തൂരാണ് വാട്ടർഫോൾ പോയത്. ആ വെള്ളം കാണുന്നു. ഏത് മോനെ എല്ലാരും ഇത് പുതിയ മെമ്പറാട്ടോ. കൂട്ടിന്റെ ചെറുതല്ലേ? ചെറിയ ആളാണ്. ഇവന്റെ കൂടെ ഒരു ഫ്രണ്ട് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ആഗ്രഹിച്ച് നേരത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. പോയി എന്നാ പണിയായി പോരടാ. നമ്മള് കിടന്നെടുത്തേ പറഞ്ഞ നമ്മളവിടെ നിന്നൊക്കെ കുറെ പിക്സും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ചെയ്തിരിക്കണം. അതേമാതിരി നമ്മളൊരു വീഡിയോ എടുത്തിട്ടിരിക്കണം കേട്ടോ കഴിഞ്ഞ ആഴ്ചയോ. എവിടെ ബൈക്കിലുണ്ടാവും നോക്കണം. ഇന്നാളവിടെ നമ്മൾ ഒർക്കൽ പറയുന്നത് ചിലര് വീഡിയോ ഇതിന്റെ പേര് പറഞ്ഞേക്കാം. ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല. അത് നമ്മുടെ സൽമാൻ മെയിൻ ആളാണ്. പോരെ എടാ ഈ സൈഡ് ആയില്ലല്ലോ. ഇങ്ങോട്ട് പോകണ്ടോ? ഈ സൈഡ് ആയില്ലല്ലോ. നമുക്ക് അവിടേക്ക് പോയി നോക്കാം. എന്താ ഇവിടെയൊക്കെ നല്ല ബൈക്കാണ്. ഓവർ കഴിവില്ല മറ്റേ നോക്കാം. വേറെ
സ്ഥലമാണ്